പാനൽ ഡിസ്കഷൻ്റെ ടോപ്പിക് ഇതാണ്, ഓൺട്രപ്രണർഷിപ്പ് ഇൻ മലബാർ, ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് ചലഞ്ചസ്. സോ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഞാൻ മിസ്റ്റർ ശിലേൻ സുഗുണനെ സ്വാഗതം ചെയ്യുന്നു. ഗുഡ് ഈവനിങ്. ജയചന്ദ്രൻ, വിനോദ്, മൈ ക്ലാസ്മേറ്റ്സ്, സ്കൂൾ മേറ്റ്സ് ആൻഡ് റെസ്പെക്റ്റഡ് ഡിഗ്നറീസ്, ഐ ഡോണ്ട് സീ എനിവൺ ഓൺ ദ ഡയസ് ബട്ട് ഓഫ് ദ ഡയസ്. അപ്പോൾ ഇതിൻ്റെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ, വാട്ട് ഇസ് ദ ടോപ്പിക് ഹിയർ? ഇൻട്രൊഡക്ഷൻ ടു എൻ്റർപ്രണർഷിപ്പ് ഇൻ മലബാർ, ഓപ്പർച്യൂണിറ്റീസ് ആൻഡ് ചലഞ്ചസ്. അപ്പോൾ ഇവിടെ ദ തിങ് ഇസ് ദറ്റ് ഇഫ് യു ലുക്ക് അറ്റ് മലബാർ, വിച്ച് ഐ വുഡ് സേ ദ നോർത്ത് പാർട്ട് ഓഫ് കേരള, പെർട്ടിക്കുലർലി കണ്ണൂർ, അപ്പം ദ തിങ് ഇസ് വൺ ഓഫ് ദ തിങ് ഇസ് നമുക്ക് ഒരുപാട് വി ഹാഡ് എ വെരി റിച്ച് ലെഗസി. ലൈക്ക് സോ ഇഫ് യു സ്റ്റാർട്ട്, ദ ബ്രിട്ടീഷ് കെയിം ഹിയർ ഫസ്റ്റ്, യു നോ, കമ്പയർഡ് ടു ഓൾ അതർ പാർട്സ് ഓഫ് കേരള, ഓർ ഈവൺ യു നോ മേ ബി ദ കെയിം ഹിയർ ദ ഫസ്റ്റ് ടൈം compared to other part of India, and that has shaped the heritage and legacy of this place. So, and as a result of that, there is a road here called Wellington Road, which is supposed to be named after Lord Wellington, who the history book says that he went to England and then he defeated Napoleon in this war. So that's the type of legacy, and we had one of the first airports in Kannur long time before. So then if you look at the industrial situation, we had a lot of stalwarts in the industry, like Samuel Arun, then Kadar Kutty Sahib, Krishnan Nair, and a lot of new people, beyond that. So, but the thing is, and this Valavattam was one area which was supposed to be the industrial, maybe the first industrial belt of Kerala. But what has happened is that because of the technology disruption which is happening across, the thing, many of these industries, like what is happening in Cochin, like when we talk about Cochin, when I was studying, the place for opportunity was Kalamacheri, where you had all the industrial belt and lot of companies there, HMT, then FACT. But if you look at those companies, they are all shrinking. And the biggest employer of Cochin is Infopark, which has got around 35,000 employees. So similarly, if you look at Trivandrum, if you look at the Technopark, which has got the maximum employment of around 70,000 people. And you can see the traditional industries have been has been collapsing, but whereas the new generation industries has been coming up. But now what is happening here, what is happening is that there has been changes happening in a lot of developments happening, and the thing is, what is happening is that because of the technology adoption of the new generation industries, it has not been happening properly. As a result of that, some of the practices, some of the industries are withering away, because of this disruption. So if you look at the manufacturing, what has happened is that earlier we had a lot of manufacturing stuff happening in India, but because of the China, the evolution of China and the scale and the opportunity, it has become very difficult for us to compete with China. But there are initiatives happening like the Make in India and stuff like that which is going on. And the new opportunity which is called the manufacturing 4.0, this which means that things like 3D printing and a lot of new technologies by which you can create things. So those things can further disrupt what is happening, and maybe there is an opportunity for a lot of things to come back to India. Now in this perspective, a few of us are based in Kannur, so we were thinking that whenever you hear about Kannur, there is a negative connotation of this, and I am not explaining what all of you may know about it, but we, even with all this legacy which we have, the thing is, if you have first thought about that, let us get together and work out a strategy for what is an opportunity to get the to regain the lost pride or lost economic situation of the Malabar. And that is something which has evolved to something which we called as the Malabar Innovation Zone, and also the Malabar Angels. So we started on this idea, and which has resulted in creating maybe the first I would say a co-working space, the second biggest in Kerala, after the Kalamacheri Kerala Technology Innovation Zone. So which has built in, and we have inaugurated it with our Chief Minister in March this year.
So right now we have around 70 companies, all startups, probably on an average employee size of 2.5 employees per company. And a lot of things are happening there. And the thing is, and also we have started an angel fund, because when I was, when I came from US to India to start my company, this was in 2006, one of the things which I noticed was that there are a lot of ideas, and but unfortunately, because these ideas needed initial funding, and typically when we get into all these very innovative type of projects which are driven by technology, well, the thing is, traditional type of investment will not work there. Like, for example, you know, bank-based financing for a smaller initiative. The bank may ask for some collateral security, and typically the entrepreneur may not have that option. So then we thought about the only way is that, like, if you look at Silicon Valley or even Bangalore, the thing is there is a concept of this private equity coming to invest in small companies. Call it as an angel fund. So we started that. Maybe we are, we started the first angel, a rural angel network in Kerala, and that came out of Kannur. And I'm very happy to say that we have invested in 5 companies since last year. And one of them is a VB alumnus of that, it's Pradeep. So that is, we have invested in that company. And that has started growing. And there are a lot of things which is happening in my zone. A couple of things which I want to say is that we are convinced to get Cisco as well as Mindtree. These are some of the major companies which has not been there yet in Kerala. And hopefully, we may see that coming out in my zone, probably by Onam, this one. And hopefully, the Chief Minister will make an announcement of that. So we are trying to get a concept called as a smart constituency, like where we use the smart technology, like the smart city in a small scale, which is called as a smart constituency. And the 2 pilot projects which are going to happen out of that, one is in Kerala, one is in Dharmadam, and another one is going to be in Thalipparamba in the whole Kerala. In Dharmadam, what we are trying to do is that we are trying to use this high-end technology, farming technology, on mussel cultivation, like which we call it as Kalumakai. So that model is going to come there. And for agriculture in Thalipparamba, we are targeting the Mile brand rice as well as the Kuttiyattur mangoes. So, and maybe that will be the first time this such a sort of thing is happening in India. And in fact, I've been involved in a few discussions with Cisco, and they are also thrilled about this. And what the theory is that if they can do it in these 2 places, then they can scale it across India. So this is one. The second thing which we are trying to do is that we wanted to set up a international a convention on the opportunities on the startup opportunities, which we will try to do it in Kannur, probably in December. So we may get all the people across the world to come there. So I would like to get all your support to do that, because what we feel is that we have this wonderful airport, and which has got tremendous opportunity. I don't think people have really understood the value of that in terms of the, what you call, if you look at the connectivity, the domestic connectivity, the thing is we have, in fact, more connectivity than Trivandrum as well as, or compared to even Calicut. So that is the type of thing, and anyway, thanks to Jen and Vinod and the thing. So you are the guys have been worked very hard to get this thing into a reality, because that is going to create another dimension. So we have this MyZone here, which is supposed to be the latest, because we initially thought of setting up an IT park here, but what has happened is that this model of IT parks, where you take a work from a high cost economy to a low cost one, that model is disrupting, and I don't think that will survive for a long time. And we are on the right track. You know, we are at the cutting edge of this what you call the business model. So we have this thing there. We have this airport, and the thing is, and also with all the funding, and so a couple of weeks back, around a month back, we had organized a conference of the major investors, angel investors, who had come who had come across India to hear, and they have been very happy to see what we have been doing. And they have pledged all support to do this. So what we have is that we are having a breed of entrepreneurs who are being created as a result of all these groups, like the PC, the VB, and the Chamber of Commerce, etc.
So on one side, and also we are having the infrastructure, you know, which is supposed to be the airport and all the other supporting infrastructure which is coming up. And on the other side, we are having the investors also coming. So if you get all this combination together, that will be a huge opportunity for creating an entrepreneurship drive in Malabar. So with these words, I would like to conclude. Thank you. Thank you, Mr. Shilin, for that introduction to the panel discussion. Adutha, namukoru panel discussion aanu. Entrepreneurship in Malabar, opportunities and challenges. Njan thanneyanu moderate cheynathu. So, latecomers ne njan onnoda enna thanne introduce cheyam. I'm Sajitha Rashid, founder and chief mentor at Mind Mojo, a people skill development center. So let me welcome the panelists here. Mr. C. Jayachandran is the chairman of Disha, chief patron of Kerala Textile Export Organization, director of Kerala Chamber of Commerce and Industry. He is a managing partner for Mascot Industries, which is an ISO certified and a BSCI approved textile export firm, an HEPC award winner for 15 years, Golden Trophy Award from the Ministry of Commerce. He's a managing partner for Mascot Paradise, a multi-purpose auditorium, and their family business of Mascot Beach Resort. He also held positions as Vice President of North Malabar Chamber of Commerce for many years, has been Vice President and Secretary. He's the Director to Bharatiya Vidya Bhavan, Wake Industries, promoter Shantipidam Educational Trust. He was instrumental in bringing NIFT, the textile lab, the textile park to Kannur, bringing national attention to Kannur. Ladies and gentlemen, please welcome Mr. C. Jayachandran to the stage. Mr. Vinod Narayanan is the president of North Malabar Chamber of Commerce, a mechanical engineer by education, selected as the best entrepreneur of Kannur in 2013 by Government of Kerala, chairman of PVN Group of Companies, which are into manufacturing of machines, auto components, scaffolding, construction equipments, tools, dies, etc. He is a National Executive Committee member of Federation of India, Micro, Small and Medium Enterprises, State Council member of FCCI and District Committee of KSSIA. I welcome Mr. Vinod to the stage. Mr. Sinu P. Thomas is the founder and managing partner of the InterCAD Systems Private Limited, one of the largest CAD enterprise software reseller companies in South India. A civil and structural engineer by education, he became an entrepreneur in 1993. He focused on setting and growing multiple business enterprises in India and abroad. He is right now involved in founding 6 companies which are into engineering, branding, software development and real estate. He's a technocrat, designer, mentor, and a social worker who's deeply involved in many causes. He's part of Rotary, Engineers Club, KMA, CII, YI, TAI, Kerala Chamber of Commerce, VBA, BNI, etc. He has received several awards and has traveled to more than 25 countries. I welcome Sinu to the stage. I'll start with Mr. Jayachandran. How did you get into this particular business? Ningalde aa oru business, particular business. It's actually ellarkulla question aanu. Just as an introduction, audience in oru introduction aayittu, ningal engenaanu ningalde aa particular business lottu enter cheyidathu? Aa business il endokka opportunities aanu ningal kandathu? Actually, njan weavers community il pedunna oralaanu. Kannuru kaithariyude ഒരു സ്ഥലമാണെന്ന് നമുക്കൊക്കെ അറിയാം. സോ മൈ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ വാസ് എ വീവർ ആൻഡ് ഗ്രാൻഡ് ഫാദർ സ്റ്റാർട്ടഡ് 2 ഫാക്ടറീസ്, ഒന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ടും ഒന്ന് മക്കൾക്ക് വേണ്ടിയിട്ടും. ആൻഡ് മൈ ഫാദർ ടുക്ക് ഓവർ ഫ്രോം മൈ ഗ്രാൻഡ് ഫാദർ ഇൻ 1968 ആൻഡ് നെയ്മ്ഡ് ഇറ്റ് എസ് മാസ്കോട്ട് ഇൻഡസ്ട്രീസ് ആൻഡ് വെൻറ്റ് ഇൻ ടു എക്സ്പോർട്ട് ഫീൽഡ്. 1985 അറ്റ് ദി ഏജ് ഓഫ് 19 ഐ കെയിം ഇൻ ടു ദ ബിസിനസ്. എന്ത് ഓപ്പർച്യൂണിറ്റിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അന്ന് ശ്രീനാരായണ കോളേജിലായിരുന്നു ബി കോം ചെയ്തത്. കോളേജ് ഒരു കലാലയത്തിനേക്കാളും കലാബാലയമായിരുന്നു. അപ്പോൾ കോളേജിൽ നിന്ന് പുറത്ത് ചാടാം എന്നുള്ളതായിരുന്നു ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി. എന്നെ സംബന്ധിച്ച് ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റാണ്.
1990 ഞാൻ പാസ് ഔട്ട് ആയതാണ്. അപ്പോൾ എൻ്റെ അപ്പോൾ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഒരു കൂടെയുള്ള എല്ലാവരെയും ഒരു ആഗ്രഹം എന്ന് പറയുന്നത് സ്റ്റേറ്റ്സിലേക്ക് പോകാമെന്നുള്ളതായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് എന്തോ നാട്ടിൽ നിന്ന് വിട്ട് പോകണം എന്നുള്ളൊരു അല്ലെ നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു ആഗ്രഹം അതുമാത്രമാണ് ഇവിടെ ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. അപ്പോൾ എന്ത് ഒരു മാനുഫാക്ചറിങ് ആയിരിക്കണം എന്ന് ഒരു ഉറപ്പുണ്ടായിരുന്നു. എന്തിൽ മാനുഫാക്ചറിങ് എന്ന് ആലോചിച്ചപ്പോഴാണ് എൻ്റെ ഫാദർ ഓട്ടോമൊബൈൽ സ്പെയർ പാർട്ട് ഡീലറാണ്. അപ്പോൾ അച്ഛന് പരിചയമുള്ള ഒരു ഫീൽഡ് എന്നുള്ള ലെവലിൽ ഓട്ടോ കോമ്പണൻസിൻ്റെ മാനുഫാക്ചറിങ് ആയിട്ടാണ് ആരംഭിച്ചത്. പക്ഷെ ആരംഭിച്ച് കുറച്ച് വർഷം കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത് ഓട്ടോ സെക്ടർ അത് വേറൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കാരണം ഞങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്ത് അംബാസഡർ ഫിയറ്റ് അല്ലെങ്കിൽ ടാറ്റ ലാലൻഡ് മാത്രം ഉണ്ടായിരുന്ന മാർക്കറ്റിലേക്ക് ജാപ്പനീസ് വെഹിക്കിൾസ് വരുന്നു. അതോടുകൂടിയിട്ട് ആ അതിൻ്റെ ഒരു സിസ്റ്റം എല്ലാം ഓതറൈസ് സർവീസ് സെൻറ്റേഴ്സ് വരുന്നു. അപ്പോൾ ഈ ഒരു ഡിക്ലൈൻ വന്നപ്പോൾ എന്ത് ചെയ്യണം എന്ന് പകച്ചു നിന്നപ്പോഴാണ് ഒരു ദൈവ നിശ്ചയം പോലെ ഒരു ഒരു മിഷൻ എൻ്റെ മുമ്പിൽ പെട്ടത്. ആ മിഷൻ ഞാൻ ഇമ്പോർട്ട് ചെയ്തു റിവേഴ്സ് എഞ്ചിനീയറിംഗ് എന്ന് പറയാം. അത് മുഴുവൻ അഴിച്ചു നോക്കി ഫിൻലാൻഡ് മാനുഫാക്ചർഡ് മിഷനായിരുന്നു. അന്ന് ഇന്ത്യയിൽ ആ മിഷൻ മാനുഫാക്ചർ ചെയ്തിരുന്നില്ല. അപ്പോൾ അവിടെ നിന്ന് ചെറിയ രീതിയിലാണ് ഞാൻ ഇപ്പോൾ കാണുന്ന എൻ്റെ ഒരു ഇൻഡസ്ട്രി സെറ്റ് ചെയ്തത്. അപ്പോൾ ക്രിമ്പിംഗ് മിഷൻ അല്ലെ ഒരു ഹോസ് അസംബ്ലിംഗ് മെഷീൻസാണ് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി. അത് ഇന്ത്യയിൽ ഫസ്റ്റ് മാനുഫാക്ചർ ചെയ്ത വ്യക്തി ഞാനാണ്. അപ്പോൾ അവിടെ നിന്നാണ് നമുക്ക് ശരിക്കും എൻ്റെ ഇൻഡസ്ട്രിയുടെ ഇപ്പോഴത്തെ ഒരു എന്താ പറയണ്ടേ ഒരു നിലയിലേക്ക് എനിക്ക് എത്താൻ പറ്റിയത്. അപ്പോൾ തുടങ്ങാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല, നാട്ടിൽ തന്നെ നിൽക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് ഇന്നത്തെ തലമുറക്കുള്ള ഒരു ഗൈഡൻസോ ഒരു ഇതൊന്നും നമുക്ക് കിട്ടിയിരുന്നില്ല. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു സത്യം. ഓക്കെ, ഒരാൾ ഫാമിലി ബിസിനസ്സിലോട്ട് വന്നു, ഒരാൾ അഴിച്ചു പണിഞ്ഞ് ബിസിനസ്സിലോട്ട് വന്നു. ഐ തിങ്ക് ഇവിടെ ഒത്തിരി പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കുഞ്ഞിലെ ചെറുതായിരിക്കുമ്പോൾ വീട്ടിലെ റേഡിയോ അഴിച്ചു പണിയുക ഇതൊക്കെ ചെയ്യുക, പക്ഷെ അതിൽ നിന്നൊരു ബിസിനസ്സിലോട്ട് വളർന്നു വന്നിരിക്കുന്ന ഒരാളാണിത്. സിനു എങ്ങനെയാണ് ഈ ബിസിനസ്സിലോട്ട് വന്നത്? ഫസ്റ്റ് ഓഫ് ഓൾ താങ്ക് യു ഫോർ ഗിവിങ് മീ എ ചാൻസ്. എൻ്റെ കണ്ണൂരിലേക്കുള്ള രണ്ടാമത്തെ വരവ്. ഈ വി ബി ആയിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അന്ന് വി ബിയുടെ പ്രസിഡൻ്റ് എന്നുള്ള രീതിയിൽ ഞാൻ ഓർഗനൈസ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അന്ന് സ്റ്റേജിൽ കയറാൻ പറ്റി, ഇന്ന് ഇതുപോലെ തന്നെ. താങ്ക്സ് നൗഷ ഫോർ ഗിവിങ് മീ എ ചാൻസ്. അപ്പം ഞാനൊരു ഫസ്റ്റ് ജൻ ഓണ്ടർപ്രണറാണ്. മൈ ഫാദർ വാസ് എ ഗവൺമെൻറ് സെർവൻറ്റ്, കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡിലായിരുന്നു. എഞ്ചിനീയറിംഗ് ആണ് എൻ്റെ ബേസ്, സിവിൾ ആൻഡ് സ്ട്രക്ചർ എഞ്ചിനീയറിംഗ്. ഈ എഞ്ചിനീയറിംഗായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും, എസ്പെഷ്യലി സിവിൽ എഞ്ചിനീയറിംഗായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നിൽക്കണം എന്നുള്ളൊരു ലൈനിൽ, അന്ന് ഈ കമ്പ്യൂട്ടർ എയ്ഡഡ് ഡിസൈനിങ് എന്നുള്ളൊരു ഒരു എമർജിങ് ആയിട്ടുള്ള സ്ഥലമായിരുന്നു. അപ്പോൾ ഞാൻ പഠിച്ചത് 200 എഞ്ചിനീയറിംഗ് കോളേജിലായിരുന്നു. അപ്പോൾ അവിടെ തന്നെ ഞാനങ്ങ് സ്റ്റാർട്ട് ചെയ്തത് അതൊരു ഈ ക്യാഡായിട്ട് ബന്ധപ്പെട്ട ഒരു സോഫ്റ്റ്വെയർ ട്രെയിനിങ്ങും അതിൻ്റെ കൺസൾട്ടിങ്ങും. വളരെ ഒന്ന് രണ്ട് കൊല്ലം കൊണ്ട് ഈ സോഫ്റ്റ്വെയർ സെയിൽസിലേക്കും ഇൻവോൾവ് ചെയ്തു. അപ്പം നമ്മളെപ്പോഴും പറയുന്ന പോലെ ഒരു നിഷ് ഫീൽഡ് എന്നുള്ള ലെവലിലേക്ക് അത് കൺസിഡർ ചെയ്യാം. അതിനകത്തുള്ള ഓപ്പർച്യൂണിറ്റി, ഞാൻ ഇറങ്ങിയ സമയത്ത് 100% ഓഫ് കസ്റ്റമേഴ്സ് ഇൻ കേരള വേർ യൂസിങ് അൺലൈസൻസ്ഡ് സോഫ്റ്റ്വെയർ അല്ലേ, ഇപ്പോഴും ഒക്കെ തന്നെ കാണും. അപ്പോൾ ദാറ്റ്സ് ആക്ച്വലി ഞാൻ ഓപ്പർച്യൂണിറ്റി. അപ്പം അതിൻ്റെ അകത്ത് ഒരു 10% മാർക്കറ്റ് ക്യാപ്ചർ ചെയ്യുവാണെങ്കിൽ തന്നെ ഇറ്റ് ഈസ് എ മൾട്ടി ക്രോർ ബിസിനസ് ആക്ച്വലി. അപ്പം അതായിരുന്നു എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. പക്ഷേ ഐ വാസ് ഏബിൾ ടു ഗെറ്റ് ചാൻസസ്, കേരളത്തിൽ മൾട്ടിപ്പിൾ ഓഫീസ് തുടങ്ങാൻ പറ്റി. അതിൻ്റെ ഒരു എക്സ്പാൻഷൻ എന്നുള്ള രീതിയിൽ മിഡിൽ ഈസ്റ്റിലും കേരളത്തിന് പുറത്ത് സൗത്ത് ഇന്ത്യ കവർ ചെയ്യുന്ന ലെവലിലേക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റി. ഇതിൻ്റെ ഒരു ഫോർവേഡ് എഞ്ചിനീയറിങ്ങും ഈ ബാക്ക്വേഡ് എഞ്ചിനീയറിംഗ് ആയിട്ട്, ഫോർവേഡ് സൈഡിൽ ഔട്ട്സോഴ്സിങ്ങും ബാക്ക്വേഡ് സൈഡിൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും ഇതിൻ്റെ കൂടെ ഇൻവോൾവ് ചെയ്തു. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു നിഷായിട്ടുള്ളൊരു ഫീൽഡിൽ അധികം ആൾക്കാർ കേൾക്കാത്ത രീതിയിൽ സൈലൻ്റായിട്ട് ഓപ്പറേറ്റ് ചെയ്യുക എന്നുള്ളൊരു ലെവലിലാണ് എൻ്റെ തുടക്കം ഉണ്ടായിരുന്നത്. നമ്മളിപ്പോൾ കുറേ പേര് കൊച്ചിയിൽ നിന്ന് വന്നു. നൗ ആസ് എ പേഴ്സൺ ഹു ഹാസ് കം ഫ്രം കൊച്ചിൻ, നമുക്ക് മലബാറിൽ എന്തെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുകയാണെങ്കിൽ, ഐ മീൻ വാട്ട് ആർ യു ലുക്കിംഗ് അറ്റ്? എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ്, എന്തൊക്കെ ഫെസിലിറ്റീസ് ആണ്, എന്തെല്ലാമാണ് മലബാറിൽ നിന്ന് സിനിമ എക്സ്പെക്റ്റ് ചെയ്യുന്നത്? മോർ ദാൻ എക്സ്പെക്റ്റേഷൻസ്, ലൈക്ക് നമ്മൾ ഏത് സ്ഥലത്ത് ബിസിനസ് ചെയ്യണമെന്നുണ്ടെങ്കിലും അവിടുത്തെ ഓപ്പർച്യൂണിറ്റിയാണ് നമ്മൾ മേക്ക് യൂസ് ചെയ്യേണ്ടത്. ഇറ്റ് ഈസ് നോട്ട് ലൈക്ക് എനിക്ക് എറണാകുളത്തുള്ള എല്ലാ ഫെസിലിറ്റിയും കണ്ണൂർ കിട്ടണമെന്നോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലുള്ള പോലെ കണ്ണൂരാകണമെന്നോ
ഒരിക്കലും എനിക്ക് ആഗ്രഹമില്ല. മലബാറിൽ അല്ലെങ്കിൽ കണ്ണൂരിൽ എന്ത് അവൈലബിളാണ് അതിനെ ബേസ് ചെയ്തിട്ടൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ അത് മേക്ക് യൂസ് ചെയ്യുന്നതാണ് എൻ്റെ ഒരു ഫസ്റ്റ് പ്രിൻസിപ്പിൾ. അപ്പോൾ ഞാൻ കേരളത്തിലോ അല്ലെങ്കിൽ കൊച്ചി ചെയ്യുന്നൊരു രീതിയിലുള്ളൊരു ബിസിനസ് ആയിരിക്കത്തില്ല ഡെഫിനറ്റ്ലി ഞാൻ ബാംഗ്ലൂർ ചെയ്യുന്നത്. ബാംഗ്ലൂരിലുള്ള ഓപ്പർച്യൂണിറ്റി വ്യത്യാസമാണ്, ബാംഗ്ലൂരിലുള്ള സൈസ് വ്യത്യാസമാണ്, ബാംഗ്ലൂരിലുള്ള ദ വേ ഓഫ് ഡൂയിങ് ബിസിനസ് വ്യത്യാസമാണ്. ഞാൻ ആദ്യമേ കേരളത്തിൽ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് എനിക്കൊരു 10-30 മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്, കേരളത്തിന് ഒട്ടുമിക്ക ഡിസൈൻ സെൻറ്റേഴ്സിലും അത് ആർക്കിടെക്ട്സ് ആയാലും മാനുഫാക്ചറിങ് ആയാലും കയറി ഇറങ്ങി നടക്കുമായിരുന്നു. പക്ഷേ എനിക്ക് ഇപ്പം 80% ഓഫ് ദ ബിസിനസ് ഹാപ്പൻസ് ഓവർ ദ ഫോൺ. അത് ബാംഗ്ലൂരാണെങ്കിൽ 95% ഓഫ് ദ ബിസിനസ് ഹാപ്പൻസ് ഓവർ ദ ഫോൺ. അത് അവിടുത്തെ സ്ഥലത്തിൻ്റെ പ്രത്യേകത തന്നെയാണത്. ഇവിടെ ഞാൻ നോക്കുവാണെങ്കിൽ ഞാൻ കാണുന്നത് ടൂറിസമാണ്. ടൂറിസം ക്യാൻ ബി എ ബിഗ് ഓപ്പർച്യൂണിറ്റി നൗ വിത്ത് ദ എയർപോർട്ട് കമ്മിങ് ഇൻ. ഐ ഫീൽ ലൈക്ക് മേ ബി ദാറ്റ് വിൽ ബി എ ബിഗ് ഗെയിം പ്ലെയർ ഇൻ ദ ഫ്യൂച്ചർ എന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ, മിസ്റ്റർ ജയചന്ദ്രൻ, എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ആണ് നിങ്ങൾക്ക് ഞങ്ങൾ ഔട്ട്സൈഡേഴ്സിന് തരാൻ പറ്റുന്നത്? വാട്ട് ഡു യു തിങ്ക് വി ക്യാൻ കം ഇൻ ഫോർ? ബേസിക്കലി ആസ് ഹി സെഡ്, ടൂറിസം ഈസ് വൺ സെക്ടർ വിച്ച് ഹസ് നോട്ട് ബീൻ ഫുള്ളി എക്സ്പ്ലോയിറ്റഡ് ഹിയർ. കാരണം നമുക്ക് കണക്ടിവിറ്റിയുടെ കുറവ് കൊണ്ട് തന്നെ സേ സദേൺ കേരളയും സേ സെൻട്രൽ കേരളക്കും ലഭിച്ചതായിട്ടുള്ള ഒരു എക്സ്പോഷർ നമുക്ക് കിട്ടിയില്ല. ഇവിടെ എനിക്ക് തോന്നുന്നത് കാലിക്കറ്റ് എയർപോർട്ട് പോലും ടൂറിസം ഡിപ്പാർട്ട്മെൻ്റ് ആളുകളോട് നമ്മൾ പലതവണ ശ്രദ്ധയപ്പെടുത്തിയതാണ്. കാലിക്കറ്റ് എയർപോർട്ട് വന്നിട്ട് 25 years കഴിഞ്ഞെങ്കിലും ഇറ്റ്സ് എ ഗേറ്റ് വേ ടു നോർത്ത് കേരള, ടു നോർത്ത് മലബാർ, സേ വയനാട് ആൻഡ് ഏരിയാസ് ബിയോണ്ട് ദാറ്റ്. അത് ശരിക്കും ആ രീതിയിൽ പൊസിഷൻ ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു കണക്ടിവിറ്റി ഉള്ളത് പോലും വലിയ രീതിയിൽ പിന്നെ പബ്ലിസിറ്റി കണ്ടിട്ടില്ല. സോ കണ്ണൂർ ഇപ്പോൾ എയർപോർട്ട് വരുന്ന സമയത്ത് ലൈക്ക് കൂർഗ്, വയനാട് ആൻഡ് കണ്ണൂർ, ഈ ഒരു ബെൽറ്റ് സേ കാസർഗോഡ് വരെയുള്ള ഒരു വലിയൊരു ബെൽറ്റ് പോകണം. വി ഹാവ് എവറിതിങ് ദാറ്റ് കേരള ഓഫേഴ്സ് ഇൻ അതർ പാർട്സ്. പ്രോബബ്ലി കൂർഗും വയനാട് ഏരിയ ഈസ് എൻ എഡീഷൻ വിച്ച് അതർ ഏരിയാസ് വി ഡോണ്ട് ഹാവ്. അപ്പോൾ അതൊരു മേജർ ഏരിയ ആണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഹോട്ടൽ പ്രോജക്ട്സിന് പോസിബിലിറ്റീസ് ഉണ്ട്. പിന്നെ ടൂറിസം സെക്ടറിൽ വലിയൊരു ചേഞ്ച് വരുന്നത് നമ്മുടെ ഉൾനാടൻ ജലഗതാഗതം, മലനാട് ക്രൂയിസ് ടൂറിസം എന്നിട്ടൊരു മേജർ പ്രോജക്റ്റ് വിത്ത് സപ്പോർട്ട് ഓഫ് സെൻട്രൽ ഗവൺമെൻറ് ദാറ്റ്സ് ഓൾറെഡി ഓൺ ദ വേ. ദാറ്റ് വിൽ ഓപ്പൺ അപ്പ് എ ന്യൂ പാത്ത് ടു ടേക്ക് പീപ്പിൾ ഫ്രോം സേ സൗത്ത് ടു നോർത്ത് ഓഫ് കേരള. അപ്പോൾ അതൊരു അതിൻ്റെ ബാങ്ക്സിൽ ഓരോ തീം ബേസ്ഡ് ആയിട്ട് ഓരോ പ്രോഗ്രാംസ് പ്രോജക്ട്സ് വർക്കൗട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ദെൻ ഓബ്വിയസ്ലി ഞാനെപ്പോഴും ഒരു ടെക്സ്റ്റൈൽ മാൻ ആയതുകൊണ്ട് ടെക്സ്റ്റൈൽ സ്റ്റിൽ ഓഫേഴ്സ് ഓപ്പർച്യൂണിറ്റി ഞാൻ പറയും. പക്ഷേ ചിലപ്പം അതിനെ ഇനി പൊസിഷൻ ചെയ്യേണ്ടത് മറ്റ് രീതികളിലാണ്. നമ്മളിപ്പോൾ കൈത്തറി എന്നുള്ളത് പോയി, മോഡേൺ ടെക്സ്റ്റൈൽസിലും മോഡേൺ ഗാർമെൻസിലും ഫാഷൻ ഇൻഡസ്ട്രിയിലൊക്കെ എത്രത്തോളം കണ്ണൂരിന് പൊസിഷൻ ചെയ്യാൻ പറ്റും? അതിപ്പം പ്രോക്സിമിറ്റി ടു ബാംഗ്ലൂർ ആൻഡ് മാംഗ്ലൂർ ഷുഡ് ബി വെൽ യൂസ്ഡ് ബൈ അസ് ടു പൊസിഷൻ ഔർസെൽവ്സ് ആസ് എ പ്ലേസ് വിച്ച് ക്യാൻ മേക്ക് ഹൈ ഫാഷൻ ഗാർമെൻറ്റ്സ്. അത്തരത്തിലുള്ളൊരു പോസിബിലിറ്റിയാണ് സെക്കൻഡ് വൺ. പ്രോബ്ലി വുഡ് ബേസ്ഡ് സെക്ടർ ഹാസ് ഓൾവേസ് ബീൻ കണ്ണൂരിൻ്റെ ഒരു ഒരു മേജർ സ്ട്രെങ്ത് തന്നെയായിരുന്നു. അതും ഒരു പോസിബിലിറ്റിയാണ്. ദെൻ നമ്മുടെ കാർഷിക മേഖലയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ നമ്മുടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഉൾപ്പെടെ ഒരു ഫുഡ് സെക്ടർ ഈസ് എ ബിഗ് സെക്ടർ വിച്ച് ക്യാൻ ബി ലുക്ക്ഡ് അപ്പോൺ. മോഡേൺ ടെക്നോളജി നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്, ലൈക്ക് ഫുഡ് ലാബ് ഉൾപ്പെടെ ഏറ്റവും ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലും ഡൊമസ്റ്റിക് മാർക്കറ്റിലേക്കും പാക്കേജിങ് ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുവന്ന് ഫുഡ് സെക്ടർ ഈസ് എ ബിഗ് ഓപ്പർച്യൂണിറ്റി. ഐ തിങ്ക് ദീസ് ആർ ദ തിങ്സ് പ്രോബ്ലി ഐ ഹാവ് ഇൻ മൈ, മേ ബി വിനോദ് ക്യാൻ ആഡ് മോർ. മിസ്റ്റർ വിനോദ്, നമ്മളിപ്പം സാർ പറഞ്ഞ പോലെ ഇപ്പോൾ ബാംഗ്ലൂർ, വയനാട്, കൂർഗ് എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങൾ ബാംഗ്ലൂർ എയർപോർട്ടുമായിട്ട് അടുത്താണ്, നമ്മുടെ കണ്ണൂർ എയർപോർട്ടുമായിട്ടും അടുത്താണ്. പക്ഷേ അവിടുത്തെ ട്രാഫിക് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഇറ്റ് ഈസ് ഈസിയർ ടു റീച്ച് കണ്ണൂർ. ഐ തിങ്ക് സംബഡി ടോൾഡ് മീ ഇറ്റ് ഇസ് അറൌണ്ട് 70-80 kilometers ആൻഡ് ടേക്സ് മേ ബി 2-3 hours, ദാറ്റ് ഇസ് മാക്സിമം. സോ നമുക്കിത് എങ്ങനെ, ഈ ഓപ്പർച്യൂണിറ്റി എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം? സാർ, ജയചന്ദ്രൻ സാറ് പറഞ്ഞതിനേക്കാളും ഉപരി എന്തെങ്കിലും കൂടുതൽ നമുക്ക് ഉണ്ടോ? വേർ ഓൾ ക്യാൻ ബി ഇൻവെസ്റ്റ്, വേർ ഓൾ വാട്ട് ആർ ദ ഓപ്പർച്യൂണിറ്റീസ് ജസ്റ്റ് ബിക്കോസ് കണ്ണൂർ എയർപോർട്ട് വന്നതിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റി എന്താണ്? കണ്ണൂരിൻ്റെ കഥ കുറച്ച് വർഷം കഴിഞ്ഞിട്ട് ആരെങ്കിലും എഴുതുവാണെങ്കിൽ എയർപോർട്ടിന് മുമ്പ്, എയർപോർട്ട് ഉദ്ഘാടനത്തിന് ഡിസംബർ 9, 2018 ആൻഡ് ആഫ്റ്റർ 2019 വ്യക്തമായിട്ടുള്ള ഒരു വേർതിരിവുണ്ടാകും. കാരണം അത്രത്തോളം ഈ ഒരു പ്രദേശത്തിൻ്റെ, കണ്ണൂർ ജില്ല മാത്രമല്ല കണ്ണൂർ ഉത്തര അടങ്ങുന്ന ഉത്തര മലബാറിൻ്റെ, കണ്ണൂർ, വയനാട്, പാർട്ട് ഓഫ് കാലിക്കറ്റ് ഡിസ്ട്രിക്ട് ആൻഡ് കാസർഗോഡ് ഡിസ്ട്രിക്ട്, ഇതിൻ്റെ ഒരു മുഖച്ഛായ തന്നെ മാറ്റുന്ന ഒരു പദ്ധതിയാണ് കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അപ്പോൾ ശ്രീ ജയചന്ദ്രൻ പറഞ്ഞ പോലെ തന്നെ കേരള ഈസ് നോൺ ആസ് ദ ഗോഡ്സ് ഓൺ കൺട്രി.
പക്ഷേ ടൂറിസം ഇൻ കേരള വാസ് ഓൺലി ടു ദ സൗത്ത് ഓഫ് കൊച്ചിൻ. കൊച്ചിൻ ആലപ്പുഴ അത് പറയുന്നത് ട്രിവാൻഡ്രം വരെയുള്ള ഒരു സ്ഥലങ്ങളിലാണ്, കുമരകം, മൂന്നാർ, ഇതൊക്കെ ഇതാണ് കേരളത്തിൻ്റെ ടൂറിസം മാപ്പിലുണ്ടായിരുന്നത്. നോർത്ത് മലബാർ ഉണ്ടായിരുന്നില്ല. അല്ല, കുശുമ്പല്ല, അവർ യാഥാർത്ഥ്യം അല്ല, കുറച്ചും കൂടി പറയുന്ന കേട്ട ശരിക്കും മനസ്സിലാവും കുശുമ്പുണ്ടെന്ന്. കാരണം ഇപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ടൂറിസം സ്പോട്സ് നോക്കിയാൽ, ഇപ്പോൾ ബാക്ക് വാട്ടേഴ്സ് നിങ്ങൾ ആലപ്പുഴയായിട്ട് കമ്പയർ ചെയ്ത് നോക്കിയാൽ, നമ്മുടേത് നല്ല ഫ്രഷ് വാട്ടേഴ്സാണ്. നീലേശ്വരം ഭാഗത്തുള്ള ബാക്ക് വാട്ടേഴ്സ് എന്ന് പറയുന്നത് ശരിക്കും നല്ല ക്ലിയർ വാട്ടേഴ്സാണ്. അതേസമയം ആലപ്പുഴ പോയി കഴിഞ്ഞാൽ നല്ല ബ്ലാക്ക് വാട്ടറാണ്. അല്ല, ഇത് പറയുന്നില്ല. അപ്പോൾ അത്രത്തോളം പ്രകൃതി കനിഞ്ഞ് അനുഗ്രഹിച്ചിട്ടുണ്ട്. നമ്മൾ ഇതൊക്കെ വേർജിൻ സ്പോട്സുമാണ്, ഇതൊന്നും ടോട്ടലി അൺഎക്സ്പ്ലോർഡാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ കൂർഗ് ആൻഡ് വയനാട്, നമ്മുടെ അതിൻ്റെ പ്രോക്സിമിറ്റി വരുമ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ, ഇത് കൂർഗ് ഇസ് ഓൾറെഡി വെൽ നോൺ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. വയനാടും ഒരു നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ. ഇപ്പോൾ ഇയാളുടെ ബാംഗ്ലൂർ പോയപ്പോൾ ബാംഗ്ലൂരിലെ ഒരു ടൂർ ഓപ്പറേറ്റർ സംസാരിച്ചു എന്നോട് പറയുന്നത്, ബാംഗ്ലൂരുള്ള ഈ സ്പെഷ്യലി IT സെക്ടറിൽ വർക്ക് ചെയ്യുന്ന അവർക്ക് ഇപ്പോൾ വീക്കെൻഡ്സോ അല്ലെങ്കിൽ ഒരു ഹോളിഡേ വേണമെങ്കിൽ ഇപ്പോൾ പോകാൻ പറ്റുന്ന ഏറ്റവും അടുത്ത എയർപോർട്ട് എന്ന് പറയുന്നത് കണ്ണൂർ എയർപോർട്ടാണ്. അരമണിക്കൂറുണ്ട്, അല്ല 40 മിനിറ്റ്സ് ഫ്ലൈറ്റ്, ഒരു 1600 to 1700 ആണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അപ്പോൾ കൂർഗ്, വയനാട്, കണ്ണൂർ, ബേക്കൽ അടങ്ങുന്ന ഒരു ടൂറിസം സർക്യൂട്ട്. അപ്പോൾ കാരണം ഏറ്റവും നല്ല ബീച്ചസ് എവിടെയുണ്ട്? ഹിൽ സ്റ്റേഷൻസ് ഉണ്ട്, ബാക്ക് വാട്ടേഴ്സ് ഉണ്ട്, മലബാറിന് തനതായിട്ടുള്ള മലബാർ, നമുക്ക് മാത്രം അവകാശപ്പെടാനുള്ള തെയ്യം, മലബാർ ക്യുസിൻ, കളരി, ഇതുപോലത്തെ ഒരുപാട് പ്രത്യേകതകൾ നമുക്കുണ്ട്. ഇതൊക്കെ നമ്മൾ എങ്ങനെ സെല്ല്, എങ്ങനെ നമ്മൾ മാർക്കറ്റ് ചെയ്യും ഒരു ഇൻ്റർനാഷണൽ ട്രാവൽ മാർട്ടിലും അതൊക്കെ പോയിട്ട് നമുക്ക് എങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതിനൊരുപാട് എയർപോർട്ട് മാത്രം പോരാന്നുള്ളൊരു ഒരു സത്യമാണ്. ഇനി ഒരുപാട് സപ്പോർട്ടിങ് ഇൻഫ്രാസ്ട്രക്ചർ നമുക്കിവിടെ ഡെവലപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഹോട്ടൽസിൻ്റെ അഭാവം വലിയ അഭാവം തന്നെയാണ്. ഇപ്പോൾ ഈവൻ നമുക്കൊക്കെ മനസ്സിലാക്കാൻ സാധിച്ചത്, ഇനി ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ്സ് ഇവിടെ വരുമ്പോൾ അവരെ ക്രൂവിനെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഹോട്ടൽസ് പോലും, നല്ല രീതിയിലുള്ള ഹോട്ടൽസ് പോലും കണ്ണൂരിൽ വളരെ കുറവാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റാലിറ്റി സെക്ടറിൽ ഒരുപാട് ഇൻവെസ്റ്റ്മെൻറ്റിന് നമുക്കിവിടെ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ഡൗട്ട് എനിക്ക് വരുന്നത്, നമ്മളിപ്പം ടൂറിസം ഉണ്ട്, ആൾക്കാർ കൂടുതൽ വരും, അപ്പോൾ നമ്മുടെ ഇക്കോസിസ്റ്റം എന്ന് പറയുന്ന, എൻവയോൺമെൻറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം, അതിൽ ഒത്തിരി അതൊക്കെ ഒത്തിരി ചൂഷണം ചെയ്യപ്പെടും. അപ്പം അത് അങ്ങനെ ആകാതെ കുറച്ചുകൂടെ സസ്റ്റൈനബിൾ ആയിട്ടുള്ള ടൂറിസംത്തിനുള്ള പ്ലാനിങ് കണ്ണൂർ മലബാറും ഒക്കെ ചെയ്യുന്നുണ്ടോ? മിസ്റ്റർ ജയചന്ദ്രൻ, ഡു യു ഹാവ് എനി ഐഡിയ അബൌട്ട് ദാറ്റ്? ഐ മീൻ, യു ആർ പാർട്ട് ഓഫ്, നിങ്ങൾ രണ്ടാളും യു ആർ പാർട്ട് ഓഫ് ചേംബർ ഓഫ് കൊമേഴ്സ് ഇൻ ലോട്ട് ഓഫ് ഗ്രൂപ്പ്സ് ഔട്ട് ഹിയർ. ട്രൂ. പക്ഷേ നമുക്ക് ഏറ്റവും നമ്മൾ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആണത്. സേ കണ്ണൂരുള്ള പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റ്, അത് അട്ട ഫെയിലിയറാണ്. അത് ഇവിടെ മാത്രമല്ല, കേരളത്തിലെ പല പ്രധാനപ്പെട്ട പിന്നെ സിറ്റീസിലും ആ വിഷയമുണ്ട്. അല്ല, നമുക്കതിൽ വലിയ നാണക്കേടുണ്ട്, വലിയ നാണക്കേടുണ്ട്. വലിയ നാണക്കേടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഓരോ തവണയും ഞങ്ങൾ അതോറിറ്റീസിൻ്റെ മുന്നിൽ പോകുമ്പം അവരത് വളരെ പിന്നെ സിൻസിയറായിട്ട് ചെയ്യുമെന്ന് പറയുകയല്ലാതെ നത്തിങ് ഈസ് ബീങ് ഡൺ. ഇപ്പോൾ ചേലോറ എന്ന് പറഞ്ഞൊരു പ്രദേശമുണ്ട്, അവിടെ ഒരു 50 years മുതൽ ഡംപ് ചെയ്തിരിക്കുന്ന വേസ്റ്റ് ഉണ്ട്. അതിപ്പോൾ നല്ല പച്ച മലയായിട്ട് ആളുകൾ ധാരണ, അത് മലയാണ്, നല്ല പ്രകൃതി രമണീയമായ മലയാണെന്നാണ്. ഇറ്റ് ഇസ് ആക്ച്വലി പൈൽസ് ഓഫ് വേസ്റ്റ്. സോ അതിപ്പം ടൂറിസം സെക്ടറിൽ ഒരുപാട് ഇനീഷ്യേറ്റീവ്സ്, നമ്മുടെ ഫോമർ ഡിസ്ട്രിക്ട് കളക്ടർ മിസ്റ്റർ മീർ മുഹമ്മദ് അലി ടേക്കിംഗ് എ ലോട്ട് ഓഫ് ഇനീഷ്യേറ്റീവ്. ഞങ്ങളൊക്കെ ഇൻവോൾവ് ആയിട്ടുള്ള ഫീൽഡിലൊക്കെ തന്നെ ഈ ഡിസ്പോസിബിൾ വേസ്റ്റ് ഹാവ് ബീൻ റിഡ്യൂസ്ഡ്, പ്ലാസ്റ്റിക് യൂസ് ചെയ്യുന്ന റിഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു ഒരു വെഡ്ഡിങ് ഹാൾ ഉള്ളതാണ്, അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണത്തിന് സാധാരണ മുന്നേ യൂസ് ചെയ്തുകൊണ്ട് വേസ്റ്റായിട്ട് പുറത്തു വരുന്നത് ഇപ്പം ഗണ്യമായി കുറഞ്ഞു. ബിക്കോസ് വി ഹാവ് റീഇൻട്രൊഡ്യൂസ്ഡ് ദി സ്റ്റീൽ പ്ലേറ്റ്സ് ആൻഡ് ടംബ്ലേഴ്സ് ആൻഡ് തിങ്സ്. ആദ്യം തുടക്കത്തിൽ അതൊക്കെ വാങ്ങി വെച്ചിരുന്നു, പക്ഷേ അതിന് കാറ്ററിംഗ് ആളുകളുടെ സൗകര്യത്തിന് അവരതൊക്കെ ഒഴിവാക്കി ഇതുമാതിരിയുള്ള പ്ലാസ്റ്റിക് കപ്പ്സും പ്ലേറ്റ്സും യൂസ് ചെയ്യാൻ തുടങ്ങി. അതിപ്പം വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ ഒരു ഗ്രീൻ പിന്നെ കണ്ണൂർ എന്നുള്ളൊരു കോൺസെപ്റ്റ്, ഗ്രീൻ ആൻഡ് ക്ലീൻ കണ്ണൂർ കോൺസെപ്റ്റ് വളരെ പിന്നെ പാഷനറ്റായിട്ട് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഈ അതോറിറ്റീസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ, ഇപ്പം പിന്നെ നിങ്ങളുടെ വേസ്റ്റ് നിങ്ങളെ തന്നെ ഉത്തരവാദിത്വമാണെന്ന് പറയുന്നതൊക്കെ നല്ല ഇതാണ്, ലൈക്ക് വാചകങ്ങളാണ്, ലൈക്ക് ആൻഡ് പിന്നെ എന്താ പറയുക, ഉത്ഭവത്തിൽ നിന്ന് തന്നെ അത് പിന്നെ ക്ലിയറാക്കുമെന്നൊക്കെ പറയുന്നത്. പക്ഷേങ്കിൽ
ഒരു ഒരാൾക്ക് മാനേജ് ചെയ്യുന്ന അപ്പുറത്താവുമ്പോഴാണ് ഈ പല ഓപ്പൺ സ്ഥലത്ത് പോലും ആളുകൾ വേസ്റ്റ് കൊണ്ടേ ചാടുന്നത്. അതിപ്പം ടൂറിസം സെക്ടറിൽ ഇപ്പം ഒരു വിദേശിയുടെ വന്നു കഴിഞ്ഞാൽ ഇറ്റ് വിൽ നെവർ മേക്ക് ദം ഹാപ്പി. അപ്പോൾ നമ്മളത് സോഷ്യലി റെസ്പോൺസിബിൾ ആയിട്ടുള്ളൊരു ടൂറിസം ഫോക്കസ് ഉണ്ടാവണം. അത് അതിനൊരു നല്ലൊരു ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഹോപ്പ്ഫുള്ളി ദാറ്റ് വിൽ ബിൽഡപ്പ്. അതാണ് നമ്മുടെ പ്രതീക്ഷയും.